നമ്മൾ വന്നിരിക്കുന്ന അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ ആദ്യമായിട്ടൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പണി കിട്ടിയതെന്ന് വെച്ചാൽ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കാണാം. ഇപ്പോൾ നമുക്ക് ഈ പെട്ടി ഒന്ന് പൊളിച്ച് നോക്കാം. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അതായത് നല്ലൊരു പാക്കിംഗ് ഒക്കെയാണ് ചെയ്തത്. കത്രി കൊണ്ട് കട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ സ്കേറ്റിംഗ് ബോർഡാണ്. ഓഫർ റേറ്റിൽ ഇത് 900 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് പർച്ചേസ് ചെയ്ത് 900 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്കേറ്റിംഗ് ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സ്കേറ്റിംഗ് ബോർഡ് തന്നെയാണ്. അതുപോലെ കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, പെൺകുട്ടികൾക്ക് എല്ലാവർക്കും പറ്റിയ ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുമെന്നുള്ള, ഏതായാലും ഓഫർ റേറ്റിൽ വാങ്ങാൻ പറ്റിയ നല്ലൊരു സ്കേറ്റിംഗ് ബോർഡ് തന്നെയാണ്. കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. നല്ല കളറൊക്കെ അടിപൊളിയാണ്. മൾട്ടി കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 27x7 ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1500 ഇതിൻ്റെ പ്രൈസ് ഫ്ലിപ്കാർട്ടിൽ വരുന്നത്. ഓഫർ റേറ്റിൽ ഇത് 700. അപ്പോൾ ഇതിനെന്താ പണി കിട്ടിയെന്ന് വെച്ചാൽ മൾട്ടി കളർ എന്നാണ് ഇതിൽ കൊടുത്തത്. അപ്പം നമുക്ക് കിട്ടിയത് ഇതാ കണ്ടില്ലേ, ബ്ലാക്ക് ആയിട്ടാണ് കിട്ടിയത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ബ്ലാക്ക് ആയിട്ടാണുള്ളത്. 2 സീബ്ര വരെയൊക്കെ ആയിട്ടാണുള്ളത്. സ്കേറ്റിംഗ് ബോർഡിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കായിട്ടൊന്നും സ്കേറ്റിംഗ് ബോർഡിനെ പറ്റി ഒന്നും അറിയത്തില്ല. ഏതായാലും നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. അധികം നല്ല വെയിറ്റും ഉണ്ട്. ഇതിൻ്റെ സൈഡിൽ ടയറൊക്കെയാണ്, നല്ല കറങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പണി കിട്ടിയെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. മൾട്ടി കളറാണെന്നാണ് പറഞ്ഞത്. എനിക്ക് വന്നത് ഇത് ബ്ലാക്ക് കളറാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, ഇതിൻ്റെ ആദ്യത്തെ ഫോട്ടോ ആണിത്. അപ്പോൾ ഈ ഫോട്ടോ ആണ് ഫ്ലിപ്കാർട്ടിൽ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഡെലിവറി ആയിട്ട് വന്ന് അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഞാനൊരു കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചു, അപ്പോൾ ഇങ്ങനെ കളർ മാറിയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞത് റീഫണ്ട് ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ ഇതാണ് സാധനം. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മൾട്ടി കളറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്കേറ്റിംഗ് ബോർഡ്. ഓക്കെ, നമുക്ക് കിട്ടിയത് കളർ ചേഞ്ച് ആയിട്ടുള്ള ബ്ലാക്കാണ് നമുക്ക് കിട്ടിയത്. ശരിക്കും ഇത് സ്കേറ്റിംഗ് ബോർഡ് ഞാൻ വാങ്ങിയത് തന്നെ കുറച്ച് ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് കളർ ചേഞ്ച് ആയിട്ടുള്ളതാണ് വന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പണി കിട്ടിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് പണി കിട്ടിയത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്ന, ഇതിൻ്റെ ടയർ കണ്ടില്ലേ, ടയറൊക്കെ നല്ല
കറങ്ങുകയൊക്കെ ചെയ്യുന്നതാണ്. റീഫണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ റീഫണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നിന്ന് റീഫണ്ട് ചെയ്യണം എന്നുള്ള ഇതുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ റീഫണ്ട് ചെയ്തു. എന്നാലും നിങ്ങളിത് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇതുള്ളത് നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ 2000 1500 വരുന്നതുണ്ടാവും. അത് 30x30 അതിൻ്റെ സൈസൊക്കെ വരുന്നത്. വില കുറഞ്ഞൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതായത് ഇതിന് നല്ല ഓഫറുണ്ട്. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല റേറ്റ് വരും. പക്ഷേ ഇതിൻ്റെ മിസ്റ്റേക്ക് വന്നതെന്ന് വെച്ചാൽ കളർ മിസ്റ്റേക്ക് മാത്രമാണ് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല പക്ക അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇത് വേണം പർച്ചേസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ സ്കേറ്റിംഗ് ബോർഡിനെ പറ്റിയിട്ടോ സ്കേറ്റിങ്ങൊക്കെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിത് ആദ്യമായിട്ടാണ് ഇത് വാങ്ങിയതും പരിചയപ്പെടുന്നതൊക്കെ. ഒരു നല്ല പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും നല്ല പ്രോഡക്റ്റിനൊക്കെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. സ്കേറ്റിംഗ് ബോർഡിനെ പറ്റിയിട്ട് കൂടുതൽ പേർക്ക് അറിയാമെങ്കിൽ ഒക്കെ കമൻറ്റൊക്കെ ചെയ്യുക. ഏതായാലും നല്ല കളർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ടയറിൻ്റെ കളർ എന്നൊക്കെ പറയുമ്പോൾ പച്ച തന്നെ ആണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ചെറിയൊരു കളർ ചേഞ്ച് മാത്രമേ ഇതിനുള്ളൂ. ബാക്കിയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ എനിക്ക് കളർ ചേഞ്ച് വന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് റീഫണ്ട് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്നിരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ അൺബോക്സിംഗ് ഒക്കെ ആയിട്ട് ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. ഇതുവരെക്കും ബൈ.